മൂക്കടപ്പും ചുമയും ജലദോഷവും കഫക്കെട്ടും ഒക്കെ കുറയുന്നതിന് സഹായകരമായ ഔഷധ സസ്യങ്ങളെ പറ്റി നമ്മൾ ചെയ്യുന്ന വീഡിയോകളുടെ അടുത്ത എപ്പിസോഡാണ് ഈ വീഡിയോ. ഇതിനു മുൻപ് നമ്മൾ 2 വീഡിയോകൾ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഒക്കെ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും കയറി കണ്ടിരിക്കേണ്ടതാണ്. വളരെയധികം പ്രയോജനപ്പെടുന്ന വീഡിയോ ആയിരിക്കും. കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയില് നമ്മുടെ അടുക്കളയിലും വീട്ടുമുറ്റത്തും ഇനി അതല്ലെങ്കിൽ അങ്ങാടി മരുന്ന് കടകളിൽ നിന്നും വാങ്ങിച്ച് പ്രയോഗിച്ചു നോക്കാവുന്ന ചില ഔഷധ സസ്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ചുമയും കഫക്കെട്ടും ജലദോഷവും മൂക്കടപ്പൊക്കെ ശമിക്കുന്നതിന് ഇത്തരം ഔഷധ പ്രയോഗങ്ങൾ ഒരു പരിധിവരെ സഹായകരമാവുന്നതാണ്. തീർച്ചയായിട്ടും ആരംഭഘട്ടത്തിൽ പ്രയോഗിച്ചു നോക്കാവുന്നതാണ്. രോഗതീവ്രത കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറെ സമീപിച്ച് വേണ്ടതായ ചികിത്സകൾ സ്വീകരിക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ വീഡിയോയില് ആദ്യം അവതരിപ്പിക്കുന്നത് ചുക്കില്ലാതെ കഷായം ഇല്ലാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ ഈ ചുക്കുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇഞ്ചിയെ പറ്റി ആദ്യം വിവരിക്കാം. ചുക്കിന് മഹൌഷധി എന്നാണ് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പര്യായ പദമായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. കാരണം ഇത് ഒരുപാട് ഔഷധ യോഗങ്ങളിൽ ചുക്ക് ചേർത്ത് വരുന്നു. നിങ്ങൾക്ക് അറിയാലോ, തൃഗഡു, അതായത് ചുക്ക്, കുരുമുളക്, തിപ്പലി, ഇത് മൂന്നും ചേർന്നാണ് തൃഗഡു. ഒരുവിധം എല്ലാ ആയുർവേദ ഔഷധങ്ങളിലും ചേരുന്ന ഒന്നാണ് തൃഗഡു. അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് ഇഞ്ചി. ഇഞ്ചി പ്രധാനമായിട്ടും ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതിനും ദഹനം നടക്കുന്നതിനും ശരീരത്തിലെ കഫത്തെ ക്ഷയിപ്പിക്കുന്നതിന്, അതുകൊണ്ട് തന്നെ കഫദോഷം വർദ്ധിച്ചുണ്ടാവുന്ന അഗ്നിമാന്ദ്യം, ദഹനത്തകരാറ്, ഓക്കാനം, ഛർദി, കഫക്കെട്ട്, ചുമ, ആസ്മ, തുമ്മല്, ജലദോഷം, മൂക്കടപ്പ് ഇത്തരം രോഗാവസ്ഥകളിലൊക്കെ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക് ചേർത്ത് തയ്യാറാക്കുന്ന ഔഷധങ്ങൾ പലപ്പോഴും ഫലപ്രദമാണ്. ഇഞ്ചി അഥവാ ജിഞ്ചർ ജിഞ്ചിബറേസെ ഫാമിലിയിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. ജിഞ്ചിബർ ഒഫിഷ്യനയിൽ നിന്നാണ് ഇതിന്റെ ബൊട്ടാനിക്കൽ നെയിം. അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതും ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്നതുകൊണ്ടാണ് നമ്മളിത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കുന്നതിനായിട്ട് അടുക്കളയിൽ ഉപയോഗിച്ചു വരുന്നത്. ആയുർവേദ ഔഷധങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക് ചേർക്കുമ്പോൾ അതിന്റെ കൂടെ ചേർക്കുന്ന മറ്റ് ഔഷധങ്ങൾ നന്നായി ദഹിച്ച് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നതിനും സഹായകരമാവുന്നുണ്ട്. ശുണ്ഠി, നാഗരം, മഹൌഷധി, ആർദ്രകം എന്നിങ്ങനെയൊക്കെയാണ് സംസ്കൃത പദങ്ങൾ. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ള പര്യായ പദങ്ങൾ ഇതൊക്കെയാണ്. ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള രാസഘടകങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഇഞ്ചിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം, ഫോസ്ഫറസ്, കാർബോഹൈഡ്രേറ്റ് കൂടാതെ അയഡിനും അടങ്ങിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ വൈറ്റമിൻ എയും വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ളതായിട്ട് പറയപ്പെടുന്നു. ഇഞ്ചിയുടെ ആയുർവേദ പ്രോപ്പർട്ടീസ്, അതായത് രസാദി ഗുണങ്ങൾ പറയുകയാണെങ്കിൽ കടുരസമാണ്, മധുര വിഭാഗമാണ്, ഉഷ്ണവീര്യമാണ്, അതുപോലെ തന്നെ ഗുരു തീക്ഷ്ണ ഗുണത്തോടു കൂടിയതുമാണ്. ചുക്കിനും ഇഞ്ചിക്കും ഏതാണ്ട് ഗുണങ്ങളൊക്കെ സമമാണ്, തുല്യമാണ്. പക്ഷെ ഇഞ്ചി രൂക്ഷത ഉണ്ടാക്കുന്നുണ്ട് ശരീരത്തില്. ചുക്ക് എന്നാൽ അത്ര രൂക്ഷത ഉണ്ടാക്കുന്നില്ല, അല്പം സ്നിഗ്ധാംശം ഉണ്ടാക്കുന്നു. ഔഷധങ്ങളിലായാലും ആഹാരങ്ങളിലായാലും ചേർത്ത് ദഹിച്ചതിന് ശേഷം ഉണ്ടാകുന്ന അവസ്ഥ പറഞ്ഞു മാത്രം. മുൻപ് പറഞ്ഞതുപോലെ അഗ്നിദീപ്തികരങ്ങളാണ്, ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു, ആമാശയത്തിലും കുടൽമാലകളിലും ഉണ്ടാകുന്ന കഫത്തെ ക്ഷയിപ്പിക്കുന്നതിന് സഹായകരമാകുന്നു. ശരീരത്തിൽ പലതരത്തിലുള്ള ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പനി ശമിക്കുന്നതിനും ചുമ ശമിക്കുന്നതിനും ഉപയുക്തമാണ്. ആയുർവേദ ഔഷധങ്ങൾ നിർമ്മിക്കാൻ എന്ന പോലെ അലോപ്പതി ഔഷധങ്ങൾ തയ്യാറാക്കുന്നതിനും ഇഞ്ചിയിൽ നിന്നുള്ള എക്സ്ട്രാക്ട്സ് ഉപയോഗിച്ചു വരുന്നതായിട്ട് പറയപ്പെടുന്നു. ഇഞ്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതിന്റെ ഭൂമിക്കടിയിൽ വളരുന്ന കിഴങ്ങാണ്. നമ്മൾ ഔഷധ നിർമ്മാണത്തിനായിട്ടും ആഹാരം പാകം ചെയ്യുന്നതിനായിട്ടും ഉപയോഗിച്ചു വരുന്നത് ഇഞ്ചിയുടെ കിഴങ്ങാണ്. ഇഞ്ചി പ്രോസസ് ചെയ്തെടുക്കുന്നതാണ് ചുക്ക്, നിങ്ങൾക്ക് അറിയാലോ. ഇനി നമുക്ക് കഫക്കെട്ടും ചുമയും കുറയുന്നതിനായിട്ട് ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക് ഏതൊക്കെ തരത്തിൽ ഉപയോഗിക്കാമെന്ന് പരിശോധിക്കാം. അതിനായിട്ട് ഒരു 100 ഗ്രാം ചുക്ക് എടുക്കുകയാണെങ്കിൽ അതിന്റെ ഇരട്ടി, അതായത് 200 ഗ്രാം കറുത്ത എള്ള് വറുത്തെടുക്കണം. അപ്പോ 200ഉം 100ഉം 300 ഗ്രാമായി. ഈ 300ന്റെ ഇരട്ടി, അതായത് 600 ഗ്രാം ശർക്കരയും കൂടെ ചേർത്ത് ഇടിച്ച് യോജിപ്പിച്ച് ഏകദേശം 10 ഗ്രാം വീതമുള്ള ഉണ്ടകളാക്കി സൂക്ഷിക്കുക. ഇത് ദിവസം 3 നേരം ഭക്ഷണത്തിന് മുമ്പ് ചവച്ചരച്ച് കഴിക്കുന്നതാണെങ്കിൽ ഈ കഫക്കെട്ടും ചുമയും ദഹനക്കുറവും അഗ്നിമാന്ദ്യവും ദഹനത്തകരാറുകളും ശമിക്കുന്നതിന് സഹായകരമാകുന്നു. അതുപോലെ തന്നെ ഏറ്റവും എളുപ്പത്തില് ചുക്കും ജീരകവും സമമായി എടുത്ത് പൊടിച്ചതില് പഞ്ചസാരയും കൂടെ പൊടിച്ചു ചേർത്ത് പലവട്ടമായിട്ട് ഓരോ നുള്ളു വീതം സേവിക്കാമെങ്കിൽ ഈ കഫക്കെട്ട്, തൊണ്ടയടപ്പ്, രുചി അറിയുക, വായ്ക്കകത്ത് അനുഭവപ്പെടുന്ന ഒരു കയ്പരസം, ഒരു കോട്ടഡ് ഫീലിംഗ്, ഇതൊക്കെ ശമിക്കുന്നതിന് സഹായകരമാവുന്നതാണ്. അടുത്തതായിട്ട് ചുമ ശമിക്കുന്നതിന് ഉപയോഗിക്കാവുന്ന ഒരു ഔഷധ ദ്രവ്യം പരിചയപ്പെടുത്താം. ഇത് അങ്ങാടി മരുന്ന് കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കൊടിത്തുവ, അതായത് ദുരാലഭ എന്നാണ് സംസ്കൃത നാമം. ദുരാലഭാരിഷ്ടമൊക്കെ തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചു വരുന്നു. ഒട്ടനവധി ആയുർവേദ ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധ സസ്യമാണ് കൊടിത്തുവ അല്ലെങ്കിൽ ദുരാലഭ. കൊടിത്തുവയുടെ രസാദി ഗുണങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കടു, തിക്ത, കഷായ, മധുര രസത്തോടു കൂടിയതാണ് കൊടിത്തുവ. അതുപോലെ തന്നെ ലഘു സ്നിഗ്ധ ഗുണത്തോടു കൂടിയതാണ്, ശീതവീര്യമാണ്, കടുവിഭാഗമാണ്. വാതദോഷവും പിത്തദോഷവും കഫദോഷവും വർദ്ധിച്ചുണ്ടാകുന്ന രോഗാവസ്ഥകൾ ശമിപ്പിക്കുന്നതിന് സഹായകരമാണ്. രക്തശുദ്ധി ഉണ്ടാകുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ മലശോധന ഉണ്ടാക്കുന്നതിന് സഹായകരമാണ്. അർശസ്, പ്രമേഹം, ജ്വരം, ആസ്മ, കഫക്കെട്ട്, ചുമ ഇത്തരം രോഗാവസ്ഥകൾ ശമിപ്പിക്കുന്നതിനും കൊടിത്തുവ സഹായകരമാണ്. പലതരം ഔഷധങ്ങളിൽ ചേർത്ത് ഉപയോഗിച്ചു വരുന്നുണ്ട്. കൊടിത്തുവയുടെ വേരാണ് പ്രധാനമായിട്ടും ഔഷധയോഗമായിട്ടുള്ള ഭാഗം. പലപ്പോഴും സമൂലമായിട്ടും വേരും തണ്ടും ഇലയും പൂവും എല്ലാം ചേർത്തും
ഉപയോഗിച്ചു വരാറുണ്ട്. കഫക്കെട്ടും ചുമയൊക്കെ ശമിക്കുന്നതിനായിട്ട് ഉണക്കമുന്തിരിയും കൊടിത്തുവവേരും തിപ്പലിയും ഇവ തുല്യ അളവിലെടുത്ത് നന്നായി പൊടിച്ചു ചേർത്ത് തേനിൽ ചാലിച്ച് പലവട്ടായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ചുമയും കഫക്കെട്ടും ആസ്മയും മൂക്കടപ്പും ജലദോഷവും ഇത്തരം കഫസംബന്ധമായ രോഗാവസ്ഥകൾ ശമിപ്പിക്കുന്നതിന് സഹായകരമാണ്. ചുമ ശമിപ്പിക്കുന്നതിന് ഉള്ള പൊടിക്കൈ അടുത്ത ഔഷധ ദ്രവ്യം നിങ്ങളുടെ അടുക്കളകളിൽ സുലഭമായിട്ട് കാണുന്നതാണ് കരയാമ്പൂ, ഗ്രാമ്പൂ. ഇതും ചുമയും കഫക്കെട്ടും ശമിപ്പിക്കുന്നതിനായിട്ട് ഉപയോഗിക്കാം. ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് വഴി പറയാം. കരയാമ്പൂവിന്റെ ബൊട്ടാനിക്കൽ നെയിം സിസൈജിയം ആരോമാറ്റിക്കം എന്നാണ്. ഫാമിലി നെയിം മിറിട്ടേസെ ഫാമിലിയാണ്. ലവംഗം എന്നാണ് ഇതിന്റെ സംസ്കൃത നാമം. ഇതിന്റെ രാസഘടന പരിശോധിക്കുകയാണെങ്കിൽ ഇതില് സ്റ്റാർച്ചും ഫാറ്റും പ്രോട്ടീൻ, കാൽസ്യം, ഫോസ്ഫറസ്, അയഡിൻ, ഇരുമ്പ് ഇവയൊക്കെ നേരിയ തോതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ആയുർവേദ പ്രോപ്പർട്ടീസ് പരിശോധിക്കുകയാണെങ്കിൽ തിക്ത കടുരസത്തോട് കൂടിയതാണ്. അതുപോലെ തന്നെ ലഘു തീക്ഷ്ണ സ്നിഗ്ധ ഗുണത്തോട് കൂടിയതാണ് കരയാമ്പൂ. അതുപോലെ തന്നെ ശീതവീര്യമാണ്, കടുവിഭാഗമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കരയാമ്പൂ തീർച്ചയായിട്ടും ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അടുക്കളയിൽ പല ആഹാര സാധനങ്ങളും തയ്യാറാക്കുമ്പോൾ ചേർത്ത് വരുന്നത്. രുചിക്കും ഗന്ധത്തിനും മാത്രമല്ല എന്നർത്ഥം. ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളായാലും അതല്ലെങ്കിൽ കരയാമ്പൂ ചേർത്ത് തയ്യാറാക്കുന്ന മറ്റ് ഔഷധങ്ങളായാലും ശരിയാവണ്ണം ദഹിച്ച് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നതിന് സഹായകരമാവുന്നുണ്ട്. കൂടാതെ ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ ത്വരിതപ്പെടുത്തുന്നതിന് സഹായകരമാവുന്നു. നിങ്ങൾക്കറിയാവുന്നത് കരയാമ്പൂവിന്റെ ആ പൂമൊട്ടാണ് നമ്മൾ അടുക്കളയിലായാലും ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതിന്റെ തടിയിലെ തൊലിയും വേരും ഇലയും പൂവും എല്ലാം തന്നെ ഔഷധ ഗുണമുള്ള ഭാഗങ്ങളാണ്. ആയുർവേദ ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. കരയാമ്പ് നന്നായിട്ട് ഫൈൻ പൗഡർ നന്നായിട്ട് പൊടിച്ചെടുത്തത് ഓരോന്നുള്ളു അല്പം തേനും ചേർത്ത് ചാലിച്ച് പലവട്ടായിട്ട് കഴിക്കാമെന്നുണ്ടെങ്കിൽ ഈ കഫക്കെട്ടും ചുമയും രുചി അറിയാവുകയും വായ്ക്കുണ്ടാവുന്ന കയ്പുരസമൊക്കെ ശമിക്കുന്നതിന് സഹായകരമാവുന്നതാണ്. ഒപ്പം തന്നെ വായുനാറ്റം ഇല്ലാതാകുന്നതിനും അഗ്നിദീപ്തി ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമാവുന്നതാണ്. ഈ ചുമയും കഫക്കെട്ടും ജലദോഷവും ആസ്മ ഇത്തരം ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ ഗ്രാമ്പൂ തൈലം ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് അത് തോർത്തുമുട്ട് മുക്കിപ്പിഴിഞ്ഞ് ആവി പിടിക്കുന്ന നല്ലതാണ്. ഈ ഗ്രാമ്പൂ തൈലം അല്പം നെഞ്ചിലും വാരിപ്പുറങ്ങളിലൊക്കെ തൊട്ടു പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗം പല്ലുവേദനയും മോണപഴുപ്പും വായുനാറ്റമൊക്കെ ഉള്ളവരാണെങ്കിൽ ചൂടുവെള്ളത്തില് 2-3 തുള്ളി ഗ്രാമ്പൂ തൈലം ഒഴിച്ച് അത് കൗൾ കൊള്ളുന്നത് ദിവസവും 2 നേരം ചെയ്യുന്നത് ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിരിക്കും. നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് കഫക്കെട്ടും ചുമയൊക്കെ ശമിക്കുന്നതിന് ചിറ്റരത്ത, രാസന ഇത് ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് വഴിയെ പറയാം. ശ്രദ്ധിച്ചു കേൾക്കുക. ചിറ്റരത്ത ഒരുപാട് ആയുർവേദ ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചു വരുന്നു. രാസനാദി കഷായമൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. വാദസംബന്ധമായ രോഗാവസ്ഥകളിലും രക്തവാദ സംബന്ധമായ രോഗാവസ്ഥകളിലും ഒക്കെ കഷായങ്ങൾ തയ്യാറാക്കാനായിട്ട് രാസന അല്ലെങ്കിൽ ചിറ്റരത്ത വളരെയധികം ഉപയോഗിച്ചു വരുന്ന ഒരു സംഗതിയാണ്. ആൽപ്പീനിയ കാൽക്യുറേറ്റ എന്നാണ് ബൊട്ടാനിക്കൽ നെയിം. സിഞ്ചിബറേസെ ഫാമിലിയാണ്. രാസന എന്നാണ് ഇതിന്റെ സംസ്കൃത പേര്. തിക്ത കടു രസമാണ്, കടു വിഭാഗമാണ്, ഉഷ്ണവീര്യമാണ്, അതുപോലെ തീക്ഷ്ണ ലഘു ഗുണത്തോട് കൂടിയതാണ്. ഇതാണ് ഇതിന്റെ ആയുർവേദ പ്രോപ്പർട്ടീസ്. ഇത് ഭൂമിക്കടിയിലേക്ക് വളരുന്ന കിഴങ്ങാണ് നമ്മൾ ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചു വരുന്നത്. കുട്ടികൾക്കുണ്ടാവുന്ന ചുമയ്ക്കും കഫക്കെട്ടിനും ഈ രാസന അല്ലെങ്കിൽ ചിറ്റരത്ത നന്നായിട്ട് പൊടിച്ചത് ഓരോന്നുള്ള വിധം തേൻ ചേർത്ത് ചാലിച്ച് പലവട്ടമായിട്ട് കൊടുക്കാമെങ്കിൽ കുഞ്ഞുമക്കൾക്കുണ്ടാവുന്ന കഫക്കെട്ടും ചുമയ്ക്കും ആശ്വാസം കിട്ടുന്നതിന് സഹായകരമാണ്. ഇനി മറ്റൊന്നും ആലോചിക്കാനില്ല. കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും വലിയവർക്കായാലും പ്രായമായവർക്കായാലും കഫക്കെട്ടോ ചുമയോ നീർദോഷം, തുമ്മല്, ജലദോഷം, ശിരസിനെ ആശ്രയിച്ച് എന്തെങ്കിലും രോഗാവസ്ഥകൾ ഉള്ളവരാണെങ്കിൽ സ്ഥിരമായിട്ട് തലകുളി കഴിഞ്ഞാൽ രാസനാദി പൊടി നെറുകയില് തിരുമുന്നത് ശീലാക്കുക. ആ രാസനയാണ് ഈ രാസന. ഇത്തരത്ത ചേർത്താണ് രാസനാദി ചൂർണം തയ്യാറാക്കുന്നത്. അടുത്തതായിട്ട് കഫക്കെട്ട് ശമിക്കുന്നതിനായിട്ട്, കഫക്കെട്ടും ചുമയും ശമിപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ അടുക്കളയിൽ ധാരാളമായിട്ട് കാണുന്ന ചുവന്നുള്ളി എങ്ങനെ ഏത് രീതിയിൽ പ്രയോഗിക്കണമെന്ന് വഴിയെ പറയാം. എലിയം സേപ്പ എന്നാണ് ബൊട്ടാനിക്കൽ നെയിം. ലില്ലിയേസെ ഫാമിലിയാണ്. ചുവന്നുള്ളി, ചെറിയ ഉള്ളി. പലാണ്ടു എന്നാണ് സംസ്കൃത നാമം. ചുവന്നുള്ളിയുടെ രാസഘടന പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ സൾഫറിന്റെ അംശമുള്ളതായിട്ട് കണ്ടുവരുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ എയും വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുള്ളതായിട്ട് പറയപ്പെടുന്നു. അതുപോലെ തന്നെ സ്റ്റാർച്ചും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ധാരാളം ധാതു ലവണങ്ങളും അടങ്ങിയിട്ടുള്ളതായിട്ട് പറയപ്പെടുന്നു. ഇതിന്റെ ആയുർവേദ പ്രോപ്പർട്ടീസ് പരിശോധിക്കുകയാണെങ്കിൽ കടു മധുര രസത്തോട് കൂടിയതാണ്, ഗുരു തീക്ഷ്ണ സ്നിഗ്ധ ഗുണത്തോട് കൂടിയതാണ്, ഉഷ്ണവീര്യമാണ്, മധുര വിഭാഗമാണ്. ഇതാണ് ഇതിന്റെ ആയുർവേദ പ്രോപ്പർട്ടി. ചെറിയ ഉള്ളി നിത്യേന നമ്മൾ ഭക്ഷണത്തിൽ ചേർത്ത് ഉപയോഗിക്കുമ്പോൾ ഇതിന് ഡയൂറിറ്റിക് എഫക്ട് ഉള്ളതുകൊണ്ട് ശരീരത്തിൽ നിന്ന് നീർക്കെട്ട് ഒഴിഞ്ഞു പോകുന്നതിനും മൂത്രം നന്നായി പ്രവഹിക്കുന്നതിനും സഹായിക്കുന്നു. ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹൃദയത്തിന്റെ സങ്കോച വികാസങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിന് സഹായകരമാണ്. കൂടാതെ ആർത്തവ രക്തത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും ആർത്തവ ചക്രം ക്രമപ്പെടുത്തുന്നതിനും സഹായകരമാണ്. വിഷഹരത്വമുണ്ട്. ആന്റിസെപ്റ്റിക് എഫക്ട് ഉള്ളതായിട്ട് പറയപ്പെടുന്നു. കഫദോഷത്തെ ശമിപ്പിക്കുന്നു. വേദനാ സംഹാരിയായിട്ടും പ്രവർത്തിക്കുന്നു. ഇതിന്റെ ഔഷധയോഗമായിട്ടുള്ള ഭാഗം ഭൂമിക്ക് അടിയിലേക്ക് വളരുന്ന ആ ബൾബാണ് ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് അറിയാം.
അറിയാമല്ലോ. പൈൽസിനെ പറ്റി, രക്താർശസിനെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തപ്പോൾ ചുവന്നുള്ളി അരിഞ്ഞ് പശു നെയ്യിൽ മൂപ്പിച്ച് ഉച്ചഭക്ഷണത്തിന് മുൻപായിട്ട് പതിവായിട്ട് കഴിക്കാനായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. അത് വളരെയധികം ഫലപ്രദമാണ്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കഫക്കെട്ടും ചുമയും ശ്വാസമുട്ടലൊക്കെ ശമിപ്പിക്കുന്നതിനായിട്ട് ചുവന്നുള്ളി നീരും ഇഞ്ചി നീരും സമമായിട്ട് എടുത്തിട്ട് അതിലേക്ക് തേനും കൂടെ ചേർത്ത് ചാലിച്ച് ദിവസം പലവട്ടമായിട്ട് സേവിക്കുകയാണെങ്കിൽ ഈ ചുമയും കഫക്കെട്ടും ആസ്മ കൊണ്ടുള്ള വൈഷമ്യങ്ങളും ശമിക്കുന്നതിന് സഹായകരമാകുന്നു. ഇഞ്ചിനീരും ചുവന്നുള്ളി നീരും തേനും തുല്യ അളവിലെടുത്ത് നന്നായിട്ട് ചേർത്ത് യോജിപ്പിച്ച് വെക്കുക. അതിന് ഓരോ ടീസ്പൂൺ വീതം 3-4 നേരം കഴിക്കാനർത്ഥം. കഫക്കെട്ടും ചുമയും ശമിക്കുന്നതിന് സഹായകരമായ അടുത്ത ഔഷധ സസ്യമാണ് താനിക്ക. നിങ്ങൾക്കറിയാലോ, കടുക്കത്തോടും നെല്ലിക്കത്തോടും താനിക്കത്തോടും ചേർന്നാണ് ത്രിഫല നമ്മൾ പലതരം രോഗാവസ്ഥകളിൽ ഉപയോഗിച്ചു വരുന്നതാണ്. ത്രിഫലയെ പറ്റി നമ്മൾ വളരെ വിശദമായിട്ട് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുടെ പേരുകളൊന്ന് താഴെ കമന്റ് ചെയ്യണം. ആരൊക്കെയാണ് വീഡിയോ കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. താനിക്കയുടെ ബൊട്ടാനിക്കൽ നെയിം ടെർമിനാലിയ ബെല്ലാരിക്ക എന്നാണ്. കോംബ്രിറ്റേസെ ഫാമിലിയാണ്. സംസ്കൃത നാമം വിബീതകി എന്നാണ്. വിബീതകി താനിക്കയുടെ ആ ഫലം തന്നെയാണ് ഔഷധയോഗമായിട്ടുള്ള ഭാഗം. ഇനി ഇതിന്റെ രസഗുണ വിഭാഗങ്ങൾ, ആയുർവേദ പ്രോപ്പർട്ടീസ് ഒന്ന് പരിശോധിക്കാം. കഷായതിക്ത രസമാണ്, രൂക്ഷ ലഘു ഗുണമാണ്, ശീതവീര്യമാണ്, മധുര വിഭാഗമാണ്. ഇതാണ് ഇതിന്റെ ആയുർവേദ പ്രോപ്പർട്ടി. കഫദോഷം വർദ്ധിച്ചും പിത്തദോഷം വർദ്ധിച്ചും വാദദോഷം വർദ്ധിച്ചും ഉണ്ടാകുന്ന രോഗാവസ്ഥകളെ ശമിപ്പിക്കുന്നതിന് സഹായകരമാണ് താനിക്കയുടെ ഉപയോഗം. പലപ്പോഴും ആയുർവേദ ഔഷധങ്ങൾ തയ്യാറാക്കുമ്പോൾ കടുക്കത്തോടും നെല്ലിക്കത്തോടും താനിക്കത്തോടും ചേർത്തുള്ള ത്രിഫല അതിൽ ചേർത്ത് വരുന്നുണ്ട്. കാരണം ഈ ത്രിദോഷ ശമനത്തിന് വളരെയധികം ഫലപ്രദമാണ്. നേത്ര സംബന്ധമായ രോഗാവസ്ഥകൾ, ചുമ, കഫക്കെട്ട്, മലബന്ധം ഇത്തരം രോഗാവസ്ഥകൾ ഉപയോഗിക്കാവുന്നതാണ്. ഛർദി, അമിതമായിട്ടുള്ള വെള്ളം ദാഹം ഇതൊക്കെ ശമിപ്പിക്കുന്നതിന് സഹായകരമാകുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം മുടി വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് സഹായകരമായ ചില പൊടിക്കൈകൾ നിർദ്ദേശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ ഉണ്ടാവും, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. താനിക്കയുടെ ഉപയോഗം മുടി വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് സഹായകരമാകുന്നുണ്ട്. ചുമ അല്ലെങ്കിൽ കഫക്കെട്ട് ശമിക്കാനായിട്ട് താനിക്ക പൊടിച്ച പൊടി ഒരു 1/2 ടീസ്പൂൺ വീതം ചൂടുവെള്ളത്തിൽ കലക്കിയോ അല്ലെങ്കിൽ തേനിൽ ചാലിച്ചോ ദിവസം 3-4 നേരം വീതം പലവട്ടായിട്ട് കഴിക്കാമെങ്കിൽ ഈ ചുമയും കഫക്കെട്ടും ശമിക്കുന്നതിന് സഹായകരമാണ്. അതുപോലെ തന്നെ താനിക്കയും കൂടെ ചേർത്ത് തയ്യാറാക്കുന്ന ത്രിഫല ചൂർണം ചൂടുവെള്ളത്തിൽ കലക്കി പതിവായിട്ട് സേവിക്കാമെങ്കിൽ മലശോധന ഉണ്ടാവുന്നതിനും കണ്ണുകൾക്ക് കാഴ്ചശക്തി വർദ്ധിക്കുന്നതിനും ദഹനേന്ദ്രിയ വ്യൂഹത്തെ ശുദ്ധീകരിക്കുന്നതിനും ഈ ചുമ, കഫക്കെട്ട്, പനി, എന്തെങ്കിലും ഇൻഫെക്ഷൻ വഴി ഉണ്ടാകുന്ന പനിയൊക്കെ ശമിപ്പിക്കുന്നതിന്, അതിന്റെ തീവ്രത കുറയ്ക്കുന്നതിന്, നിയന്ത്രിക്കുന്നതിന് തീർച്ചയായിട്ടും സഹായകരമാണ്. അടുത്തതായിട്ട് കഫശമനത്തിനായിട്ട് ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് തിപ്പലി. ത്രികടു കഫദോഷത്തെ ശമിപ്പിക്കുന്നതിന് സഹായകരമായ ഒരു ഔഷധമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ത്രികടു ഒരുപാട് ആയുർവേദ ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. ചുക്കും കുരുമുളകും തിപ്പലിയും ചേർത്ത് വരുന്നു എന്നർത്ഥം. ഈ തിപ്പലിക്ക് പ്രത്യേകമായിട്ട് കഫദോഷത്തെ ശമിപ്പിക്കുന്നതിനുള്ള കഴിവുണ്ട്. അഗ്നിമാന്ദ്യത്തെ ഇല്ലാതാക്കുന്നതിനും അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതിനും ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും ചുമ, കഫക്കെട്ട് ഇത്തരം രോഗാവസ്ഥകളെ ശമിപ്പിക്കുന്നതിനും കഴിവുണ്ട്. പൈപ്പർ ലോങ്ങം എന്നാണ് ബൊട്ടാനിക്കൽ നെയിം. പൈപ്പറേസെ ഫാമിലിയാണ്. കണ, പിപ്പലി എന്നൊക്കെയാണ് ആയുർവേദ സംസ്കൃത നാമങ്ങൾ. ഇതിങ്ങനെ പടർന്നു വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. തെങ്ങിൻ തടത്തിലൊക്കെ നട്ടു വളർത്തിയാല് ഇങ്ങനെ പടർന്ന് വളരുന്ന കാണാം. കുരുമുളക് വള്ളിയോട് സാമ്യം തോന്നും. പക്ഷെ കുരുമുളകിന് ഉരുണ്ട ചെറിയ ചെറിയ മണികളാണ്. ഇത് നീണ്ട തിരികളായിട്ടാണ് തിപ്പലി ഉണ്ടാകുന്നത്. നമുക്കിവിടെ ചിത്രത്തിൽ കാണിക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് തിപ്പലിയുടെ വേരും ഉപയോഗിക്കുന്നു. അതുപോലെ ഈ തിപ്പലിയുടെ വിത്തും അതിലുണ്ടാകുന്ന ഫലവുമാണ് ഉപയോഗിച്ചു വരുന്നത്. ദീപനപാചന സ്വഭാവം ഉള്ളതുകൊണ്ട് ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതിനും കഫത്തെയും വാദദോഷത്തെയും ശമിപ്പിക്കുന്നതിനും സഹായകരമാണ്. അതുകൊണ്ട് തന്നെയാണ് കഫസംബന്ധമായ ഇത്തരം രോഗാവസ്ഥകളിൽ, ചുമയും കഫക്കെട്ടും ആസ്മയും ഇത്തരം രോഗാവസ്ഥകളിൽ, അതുപോലെ തന്നെ അഗ്നിമാന്ദ്യം, ദഹനത്തകരാറ് ഇത്തരം രോഗാവസ്ഥകളിൽ ത്രികടവും അതിൽപ്പെട്ട തിപ്പലിയും ചേർത്ത് ഉപയോഗിച്ചു വരുന്നത്. തിപ്പലി നെയ്യിൽ വറുത്തെടുത്തിട്ട് 1-2 വീതം രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് മുമ്പായിട്ട് ചവച്ചരച്ച് കഴിക്കാന്നുണ്ടെങ്കിൽ ഈ വാദദോഷം വർദ്ധിച്ചും കഫദോഷം വർദ്ധിച്ചുണ്ടാവുന്ന ചുമയും കഫക്കെട്ടൊക്കെ ശമിക്കുന്നതിന് സഹായകരമാണ്. കഫക്കെട്ടും ചുമയും കുറയുന്നതിനായിട്ട് ഈ ചുക്കും കുരുമുളകും തിപ്പലിയും 3 തുല്യ അളവിലെടുത്ത് കഷായം വെച്ച് കഴിക്കുന്നതും ഈ കഫക്കെട്ടും ചുമയും കുറയുന്നതിന് സഹായിക്കുന്നു. ആയുർവേദ ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട് തിപ്പലി ഇതുപോലെ തന്നെ തിപ്പലിയുടെ വേരും ഉപയോഗിച്ചു വരുന്നുണ്ട്. തിപ്പലിയും കുരുമുളകും ഒക്കെ ഏകദേശം ഒരുപോലെ ഇരിക്കും, പക്ഷെ ഇതിന്റെ വിളവ് വളരെ വ്യത്യസ്തമാണ്. ഇത് മുൻപ് കണ്ടിട്ടുള്ളവര് താഴെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആർക്കൊക്കെ ഇത് പരിചിതമാണെന്നൊന്ന് അറിയാലോ.